മഴ പോലെ എണ്ണിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴയിൽ തൊടുന്നു പതിവാ നിന്നനുരാഗം ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിൽ നിഴ പോലെ ഹലോ ഗൈസ്, അപ്പോൾ ലീസിക്കേണ്ട മറ്റൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് വീട്ടിൽ എങ്ങനെ ഉപകാരപ്പെടുന്ന ഒരു മൊബൈൽ ഹോൾഡർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരെണ്ണമല്ല, 5 വെറൈറ്റീസ് ഓഫ് മൊബൈൽ ഹോൾഡേഴ്സ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെ എത്ര സിമ്പിളായിട്ട് നമ്മളൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കൂടുതൽ ആഗ്രഹം നടിപ്പിക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ തന്നെ ഞാനൊരു ചാനലും കൂടി പരിചയപ്പെടുത്തുകയാണ്. ഒ പി കെ ടെക് എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൂടി കൊടുത്തേക്കാം. കാരണം ഞാൻ യൂട്യൂബിലോട്ട് വരുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവരുടെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടാൻ വേണ്ടി. അപ്പോൾ ഈ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായി ഡെഡിക്കേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യാറുള്ള ഒരു ചെക്കനാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് ഫുൾ ഫ്രീ പ്രൊമോഷൻ ആണ്. ആരെങ്കിലും പേയ്മെൻ്റ് ഒന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നല്ലപോലെ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചാനൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ചാനലിൽ അടുത്ത വീഡിയോസിൽ എന്തായാലും പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മിനിമം ഒരു 10 വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യുക, നല്ല ക്വാളിറ്റി കണ്ടൻറ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക, പിന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ചാനലിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വർക്ക്ഷോപ്പിലിടുക. ഐ സിതക്ക് വെക്കണ എന്തിനാന്ന് പറയും, ചെറിയ തരി കണ്ടുള്ളിൽ പോയാൽ മതി, പണി കിട്ടും. അപ്പോൾ നിങ്ങൾ വീട്ടിലാരെങ്കിലും ഈ ടൂൾസൊക്കെ ഉള്ളവരാണെങ്കിൽ സേഫ്റ്റി നമ്പർ 1, ഓക്കെ? സേഫ്റ്റിയാണ് പ്രയോറിറ്റി. അതാണ് എനിക്കുള്ള ബാക്കിയുള്ളത്. അപ്പോൾ തുടക്കം തന്നെ ഈ ഗ്രൈൻഡറൊക്കെ കണ്ടിട്ട് നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. നമുക്ക് ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ആക്സോ ബ്ലേഡ് വെച്ചിട്ടായാലും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് കാണുന്ന പോലെ ഒരു ചെറിയ പല കഷ്ണം തടി മില്ലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണം അവിടെ കിട്ടും. അപ്പോൾ എൻ്റെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിരിക്കണം കേട്ടോ, നല്ല നീറ്റായിട്ടില്ലേ, അതിനുവേണ്ടി ഞാൻ കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മൊബൈലിലെ അളവ് ആദ്യം അതിനകത്തൊന്ന് മാർക്ക് ചെയ്യുക. 4 എഡ്ജ്, അതായത് 4 ആണി അടിക്കാനുള്ള ഒരു എഡ്ജാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ആദ്യം ഒരെണ്ണം അടിക്കുക, എന്നിട്ട് അതിൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരെണ്ണം കൂടി അടിക്കുക. ഓക്കെ, ഞാൻ കുറച്ച് സ്പീഡിലാണ് ഇത് കാണിക്കുന്നത്. കാരണം ഇത് നമ്മൾ കണ്ടിട്ടിരിക്കുമ്പോൾ കുറച്ച് ലാഗ് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് ടൈം ലാപ്സ് കൂട്ടിയിട്ടുണ്ട്. ഇപ്പം മൊബൈൽ ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അതിൻ്റെ ആ ഭീതി ഉണ്ടല്ല, അത് കറക്റ്റ് ആണെങ്കിൽ അവിടെ 2-ാമത്തെ ആണി. ശരിക്കും പറഞ്ഞാൽ ഇത് 3 ആണി മതി, 4 ആണി വേണ്ട. പക്ഷേ ഞാൻ ലാൻഡ്സ്കേപ്പ് മോഡലും കൂടി വെക്കുമ്പോൾ കുറച്ചും കൂടി നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി, മൊബൈലിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാൻ മൊത്തം 4 എണ്ണം വെക്കുന്നത്. ഈ 3 ആണി വെച്ചിട്ട് ഞാൻ വെച്ച് നോക്കിയപ്പോൾ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ. ഞാൻ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മൊബൈൽ ഹോൾഡറാണിത്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യണേണ് ലോക്ക്ഡൗൺ ആയത് കാരണം എല്ലാവരും ഇപ്പോൾ മൂവീസ് എല്ലാം മൊബൈലിൽ നിന്നാണ് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ നെറ്റ്ഫ്ലിക്സിലായാലും ആമസോണിലായാലും ഇത് കണ്ട് കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും വേദന എടുക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു മൊബൈൽ ഹോൾഡർ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇതേപോലത്തെ മൊബൈൽ ഹോൾഡർ. ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്നാണ് വെച്ചാൽ ഇതേപോലെ മൊബൈൽ ഹോൾഡർ എടുക്കുക. അതായത് അപ്പോൾ ഇത് ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡും കട്ടായിട്ട് രണ്ടാക്കി എടുക്കുക. എന്നിട്ട് അതിനകത്ത് വേണം നമ്മളുടെ മൊബൈൽ വയ്ക്കാനുള്ള മാർക്ക്, നമ്മളൊരു മാർക്കർ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, ആ ഏരിയ എടുത്ത് നോക്കുക, മൊബൈൽ വെച്ച് നോക്കുക. അതിൻ്റെ ലാൻഡ്സ്കേപ്പ് ഇപ്പോൾ പോർട്രേറ്റ് മോഡാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് അപ്പുറത്തെ വശത്ത് ലാൻഡ്സ്കേപ്പ് മോഡും കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ PVC പൈപ്പ് എടുക്കുമ്പോൾ ഇത്രയും വീതി വരുന്നത്, ഇത്ര നീട്ടം വരുന്നത്. അതായത് ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും കൂടി ഒറ്റ PVC പൈപ്പിൽ നമ്മൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വശം ലാൻഡ്സ്കേപ്പും അതിൻ്റെ ഇപ്പുറത്തെ വശം. ഇത് ഞാൻ പെർഫെക്റ്റ് മെഷർമെൻ്റ് അല്ല ഞാൻ എടുത്തിരിക്കുന്നത്, ജസ്റ്റ് ഒരു സാമ്പിള് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വീതി വന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ലാൻഡ്സ്കേപ്പ് മൊബൈൽ ഇത്രയും വീതി മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അളവ് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെൻറ്ററായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുമ്പോൾ അതേപോലെ നോക്കുക. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ കട്ടറൊന്നും ഇല്ല എന്നാണെങ്കിൽ ജസ്റ്റ് ഒരു ഉരുക്കിയാൽ മതി. ഈവൻ സോൾഡറിങ് മെഷീൻ അല്ലെങ്കിൽ ഒരു കമ്പി ഉരുക്കിയിട്ട് രണ്ടറ്റത്തും ഇതിൻ്റെ ആദ്യമേ ചെയ്യേണ്ടത് നടുക്കല്ല, ഈ പാരലായിട്ടുള്ള ലൈൻ വരക്കാതെ രണ്ടറ്റത്തും നിങ്ങൾ ഉരുക്കി കഴിഞ്ഞിട്ട് അവിടെ ആക്സോ ബ്ലേഡ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ കട്ടർ വേണ്ടെന്ന് പറഞ്ഞാൽ, ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ കട്ടർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ടൈം നമുക്ക് ലാഭിക്കാൻ വേണ്ടിയാണ്. കാരണം ഇതേപോലെ 5 മൊബൈൽ ഹോൾഡർ വേണ്ടി ഉണ്ടാക്കാൻ ഒറ്റ ടേക്കിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ സമയ ലാഭത്തിന് വേണ്ടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇപ്പോൾ നീ കണ്ട് നോക്കിയാൽ കാണാൻ പറ്റുമോ എത്ര നല്ല അടിപൊളിയായിട്ടുള്ള മൊബൈൽ ഹോൾഡറാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. 2-ാമത്തെ മൊബൈൽ ഹോൾഡർ നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫേവറേറ്റ്
ചെയ്യാന്ന് വെക്കുക. ഏതാന്ന് വെച്ചിട്ട് ഈ വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക. നിങ്ങളുടെ ഫേവററ്റ് ആയിട്ടുള്ള ഏതാന്ന് വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചു വന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വീഡിയോയിലോട്ട് പോവാം. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ATM കാർഡായിട്ട് ആണ്. അപ്പോൾ ATM കാർഡോ ESI കാർഡോ പഴയ ആവശ്യമില്ലാത്ത ഇതേപോലത്തെ എന്തെങ്കിലും കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഇവൻ സെൻട്രൽ സ്കോർ മോളിൽ അവിടെ ഇവിടെയൊക്കെ എറണാകുളത്തുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ റിലയൻസിൻ്റെ ഒരു കാർഡൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കാർഡ് യൂസ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക, പാരലായിട്ട് മാർക്ക് ചെയ്യണം. രണ്ടളവ് ഒരേപോലെ ആയിരിക്കണം. ഇത് നമ്മുടെ മൊബൈൽ വെക്കാനുള്ള സ്പേസാണ്. ഞാൻ ഏകദേശം ഒരാളെടുത്ത് മാർക്ക് ചെയ്യും. നിങ്ങളെടുത്ത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ അളവ് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെയൊന്ന് എളുപ്പം. എന്നാലും കുഴപ്പമില്ല, ഒരു തിക്കി തിരികെ നമുക്ക് വെക്കാൻ പറ്റും. കുറച്ച് ടൈറ്റായിട്ട് നിന്നോളൂ, നമുക്കൊരളവ് അറിയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള സ്പേസ് അതും സ്പ്ലിറ്റ് ചെയ്തിട്ട് ഈക്വലാക്കി സെൻറ്ററായിട്ട് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. ഞാൻ ക്ലോസ് റേഞ്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതുണ്ട് നടുക്കൊരു വരെയും, പിന്നെ അതിൻ്റെ ഏറ്റവും താഴത്ത് ആ വിസാന്ന് എഴുതിക്കണതിൻ്റെ ആ ഭാഗത്ത് പാരലായിട്ട് രണ്ടുപേരെയും. അപ്പോൾ ഇത് നമ്മൾ മടക്കിയെടുക്കണം. അത് മടക്കേണ്ടത് എങ്ങനെ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയണേക്കാൾ നല്ലത് വിഷ്വൽസ് ആയിരിക്കും നിങ്ങൾക്ക് കൂടുതൽ എഫക്റ്റീവ് ആകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് എങ്ങനെ ഞാൻ മടക്കണം എന്നുള്ളത്. ഉണ്ട് ഒരു പ്ലെയറോ ഇതുപോലത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ആ നമ്മൾ മാർക്ക് ഇട്ടേക്കണത് അതിൻ്റെ നേരെ ഇങ്ങനെയൊക്കെ പ്ലെയർ വെച്ചിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കണ്ടോ, നല്ല ഭംഗിയായിട്ട് കറക്റ്റ് ആ ലെവലിൽ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അളവൊന്നും തെറ്റിപ്പോവില്ല, ജസ്റ്റ് ചരിവൊന്നും വരില്ല. അതിനാണ് ഈ മാർക്ക് ചെയ്യുന്നത്. അതേസമയത്ത് പ്ലെയർ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഒറ്റയടിക്കുമ്പോൾ മറക്കാൻ, എക്സ്പേർട്ട് ആയിട്ടുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എക്സ്പേർട്ട് ഒന്നും അല്ല, അതുകൊണ്ടാണ് ഞാൻ ലൈനൊക്കെ വരച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നിങ്ങൾ നടുക്കത്തെ വര വരക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ചെയ്തു പോയി, അതുകൊണ്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ, കൈ വെച്ചിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. ഒരു ലൈൻ ഇട്ടിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് മടക്കി കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ മൊബൈൽ വെക്കാനുള്ള ഒരു ഭാഗം. കണ്ടില്ലേ, ഈ ഗ്യാപ്പിലാണ് നമ്മൾ മൊബൈൽ ഇറക്കി വെക്കാൻ പോകുന്നത്. ഇനി മൊബൈൽ ഇതിനകത്ത് വെച്ചിട്ട് ബാക്കിലൊരു സ്റ്റാൻഡ് വേണമല്ലോ, അതിനാണ് ആ നടുക്കത്തെ വര ബാക്കിലേട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ അതുമേ സ്റ്റാൻഡ് പോലെ അല്ലെങ്കിൽ ഒരു പിടുത്തം പോലെ അത് നിന്നോളൂ. ഇതുണ്ട് ഇങ്ങനെ മൊബൈൽ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലുള്ള ആ നടുക്കത്തെ വര ബെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ സാധനം ഇപ്പോൾ സെറ്റാവും. ഇത് കാണിച്ചു തരാം. ഇതേപോലെ നടുക്കുന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ സംഭവം നമുക്ക് ഏകദേശം കഴിയാറായിട്ടുണ്ട്. 90% വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ATM കാർഡ് വെച്ചുള്ള മൊബൈൽ ഹോൾഡർ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണിത്. ഇതിപ്പോൾ ഞാൻ വെച്ച് കാണിച്ചുതരാം. മൊബൈൽ വെച്ച് കഴിയുമ്പോൾ പറയുന്നത് എത്രമാത്രം നല്ല സ്റ്റേബിളായിട്ട് മൊബൈൽ ഇതിനകത്ത് ഹോൾഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് കേട്ടോ. പോർട്രേറ്റ് മോഡാണ് ഞാൻ ഇപ്പോൾ വെച്ചേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇനി ലാൻഡ്സ്കേപ്പ് മോഡ് സിമ്പിളായിട്ട് എന്തായാലും നിൽക്കും. പോർട്രേറ്റാണ് നമുക്ക് സാധാരണ സെൽഫി, അല്ലെങ്കിൽ ഒരാൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ പോർട്രേറ്റ് മോഡ് നമുക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ കണ്ടല്ലേ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നമ്മുടെ മൊബൈലിൽ ഈ മൊബൈൽ ഹോൾഡർ എന്ന് പറയുന്നത് പേഴ്സിൽ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അത്രയും വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ നിങ്ങളും ഇതേപോലത്തെ സംഭവം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നേരെ ഇനി അടുത്ത മൊബൈൽ ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ അടുത്തതിലിട്ട് പോവാം. അപ്പോൾ അടുത്ത മൊബൈൽ ഹോൾഡർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് നല്ല കട്ടിയുള്ള വയറാണ്. അപ്പോൾ ഇതേപോലത്തെ കമ്പി ആയാലും മതി, വല്ലോ നല്ല കട്ടിയുള്ള കമ്പിയോ അല്ലെങ്കിൽ ഇതേപോലത്തെ വയർ വല്ലതും എടുത്ത്. ഇപ്പോൾ ഞാൻ പഴയ വയറാണ്, അത് കാരണം പ്ലെയർ വെച്ച് പിടിക്കുമ്പോൾ അത് ദ്രവിച്ചിരിക്കണത് കാരണം അത് കുറച്ച് നീറ്റ്നെസ് അതെനിക്ക് കുറവ് വന്നിട്ടുണ്ട്. അത് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആശയം ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിഷ്വൽസ് ആയിരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് എഫക്റ്റീവായി പറ്റുന്നത്. ഒരു എൽ ഷേപ്പ് അല്ലെങ്കിൽ W ഷേപ്പിലായിരിക്കും കൂടുതൽ നല്ല സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും വേറെ ഇപ്പോൾ ഈ പറഞ്ഞ ATMO നേരത്തെ കണ്ട പട്ടിക കഷ്ണമോ അല്ലെങ്കിൽ അതൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കമ്പി കഷ്ണമോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലത്തെ വയറാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇത് വെച്ച് മൊബൈൽ ഹോൾഡർ ഉണ്ടാക്കാം. അപ്പോൾ ആർക്കാണ് ഏത് തരമുള്ള വീഡിയോ ഏത് തരമുള്ള മൊബൈൽ ഹോൾഡറാണ് ഉപകാരപ്പെടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ഈ അവസാനം വരെയുള്ള വീഡിയോ കണ്ടു നോക്കുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം നമ്മുടെ കസേരയുടെ ജസ്റ്റ് സ്റ്റാൻഡ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മൊബൈൽ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് പെർഫെക്റ്റ്ലി ഫിറ്റ് ആയിട്ട് സംഭവം സ്റ്റാൻഡായിട്ട് നിന്നോളൂ. കണ്ടില്ലേ, ഇവിടെ നിൽക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്നുണ്ട്. പേപ്പർ ഗ്ലാസ് ആണ്.
അപ്പൊ ഇതും നമുക്ക് ഈസി ആയിട്ട് കടകളിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ നമുക്ക് ലഭിക്കാവുന്ന സാധനമാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ നാല് ഐറ്റംസും കിട്ടാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒരു മൊബൈൽ ഹോൾഡർ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പൊ അതിനകത്ത് വേണ്ടത് എന്താണെന്ന് വെച്ചാല് മൊബൈലിലെ ഒരു മാർക്ക്, മൊബൈൽ വെക്കാനുള്ള ഒരു മാർക്ക് നമ്മൾ ആദ്യം അളവെടുത്തിട്ട് ഒന്ന് മാർക്കർ വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു ചെറിയ ബ്ലേഡോ അല്ലെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും ജസ്റ്റ് ഒരു മറ്റേ കട്ടിങ് നൈഫ് വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അത് കുറച്ച് സൂക്ഷിച്ച് കട്ട് ചെയ്യണമെന്ന് മാത്രം, ഒരുപാട് താഴ്ത്തിട്ട് പോലത് കറക്റ്റ് മൊബൈൽ ഫിറ്റായി നിൽക്കുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു മൊബൈൽ ഹോൾഡർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഈസിയസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് ഇഷ്ടപ്പെട്ട ഈ 5 മൊബൈൽ ഹോൾഡറിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെ നല്ല കിടുക്കാച്ച ഐഡിയാസും നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് കണ്ടൻസാണ് നമ്മുടെ ലേസി കിടുന്ന യൂട്യൂബ് ചാനലിൽ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേരളത്തിൽ തന്നെ ആരും ചെയ്യാത്ത വീഡിയോസൊക്കെ ചെയ്യാനാണ് എൻ്റെ കയ്യിൽ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരേക്കും ഗുഡ് ബൈ.